പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ പ്രഭാതത്തില്, ഈ ഒരു വീക്കെൻഡില്, ഒരാഴ്ചയുടെ അവസാന ദിവസത്തിലേക്ക് നാം കടന്നു വന്നിരിക്കുകയാണല്ലോ. നമ്മുടെ കർത്താവിന് നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ പ്രഭാതം ആരംഭിക്കാം. ദൈവത്തിന്റെ മഹത്വത്തെ കണ്ട് സന്തോഷിപ്പാൻ കർത്താവ് ഈ പകലിൽ നമ്മളെ സഹായിക്കട്ടെ. കൃപയുടെ കരങ്ങളിലേക്ക് നമ്മളെ ഒന്ന് ചേർത്ത് വയ്ക്കാം. സർവശക്തനായ ദൈവത്തിന്റെ ആ നിഴലിൽ, അല്ലെങ്കിൽ ആ ചിറകിൻ കീഴിൽ നമുക്ക്, അല്ലെങ്കിൽ ആ ബലമുള്ള കരങ്ങൾക്ക് കീഴേ നമുക്കൊന്ന് താഴാം. സ്തോത്രം. സ്വർഗത്തിലെ ദൈവം നമ്മെ പ്രൊട്ടക്റ്റ് ചെയ്യും, അത്ഭുതകരമായി പരിപാലിക്കും. ഒന്നിനെ പറ്റിയും നാം ഭാരപ്പെടേണ്ടെന്ന് നാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, വിചാരപ്പെടേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിചാരപ്പെടുകയേ വേണ്ട. കർത്താവ് അനുഗ്രഹിക്കട്ടെ. വളരെ വേഗത്തിൽ ഒരു വചനഭാഗത്തിൽ ചിന്തിക്കുവാനായിട്ട് എൻ്റെ ഹൃദയത്തിലേക്ക് വന്നത് മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായമാണ്, ലൂക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായമാണ്, അതിൻ്റെ 7-ാമത് വാക്യമാണ്. ലൂക്ക് ചാപ്റ്റർ 12:7. നിങ്ങളുടെ തലയിലെ മുടി പോലും എല്ലാം എണ്ണിയിരിക്കുന്നു, ആകയാൽ ഭയപ്പെടേണ്ട. സ്തോത്രം. ആകയാൽ ഭയപ്പെടേണ്ട. അതിന് പശ്ചാത്തലങ്ങൾ ഒരുപാട് മേളം താഴെയൊക്കെ പറയുന്നുണ്ട്, പല കാര്യങ്ങളും പറഞ്ഞിട്ടാണ് കർത്താവ് പറയുന്നത്. എങ്കിലും ഇന്ന് ഈ പ്രഭാതത്തിൽ, ഈ ആഴ്ചയുടെ അവസാന ദിവസം, ആ ഒരു വാക്ക് നിങ്ങളുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായി രുചിച്ചറിയുവാൻ കഴിയുന്ന ദൈവത്തിൻ്റെ സ്നേഹമായി പരിണമിക്കട്ടെ. നിങ്ങളുടെയും എൻ്റെയും തലയിലെ മുടി എണ്ണപ്പെട്ടിരിക്കുന്നു. സർവശക്തനായ ദൈവം പറയുകയാണ്. ആ സർവശക്തനായ ദൈവത്തിന്റെ ആ ഒരു വാക്കിന്റെ ആഴം എത്ര വലുതാണെന്ന് നിങ്ങൾക്കറിയാം. എന്ന് പറഞ്ഞാൽ അപ്ഡേറ്റഡ് ആണ്, ഓരോ സെക്കൻഡും അറിയുന്നു എന്നുള്ളതാണ് അല്ലെ. നിങ്ങളിന്ന് പകലും കുളിച്ചപ്പോ എത്ര മുടി പൊഴിഞ്ഞു പോയി കാണും അല്ലെ, നിങ്ങൾ ചീക്കിയപ്പോ എത്ര പൊടിഞ്ഞു പോയി കാണും അല്ലെ. എന്ന് പറഞ്ഞാൽ ദൈവം ഒരു മനുഷ്യനുമായുള്ള ബന്ധത്തിൽ ആ ഒരു എക്സാമ്പിൾ അവിടെ പറയുമ്പോൾ, മുടി പോലും എണ്ണപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ, എവരി സെക്കൻഡ് നാം അപ്ഡേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ് ദൈവസന്നിധിയിൽ. അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ടെന്നാണ്. നിങ്ങളുടെ തലയിലെ മുടി പോലും എണ്ണപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ ഭയപ്പെടേണ്ട. അതുപോലെ നമ്മളെ വ്യക്തമായി അറിയാവുന്ന, സകല ന്യൂനതകളും അറിയാവുന്ന, സകല പോരായ്മകളും അറിയാവുന്ന, സകല മെറിറ്റും അറിയാവുന്ന, എല്ലാം നമ്മുടെ എല്ലാ വശങ്ങളെയും വ്യക്തമായി അറിയാവുന്ന ഒരു തമ്പുരാനാണ് നമ്മുടെ തമ്പുരാൻ എന്ന് പറയുക. അപ്പൊ ആ ദൈവം നമ്മളോട് പറയുന്ന ഒരു വാക്കാണ് ഭയപ്പെടേണ്ട, ആകയാൽ നിങ്ങൾ ഭയപ്പെടേണ്ട. അത്രത്തോളം എന്നെയും നിങ്ങളെയും ആഴമായി ആഴമായി പരിശോധിച്ച്, അല്ലെങ്കിൽ വ്യക്തതയോടെ ക്ലിയറായി അറിയുന്ന മറ്റാരുണ്ടല്ലേ? മറ്റാരുമില്ല, കർത്താവ് മാത്രം. അതുകൊണ്ട് നിങ്ങൾ സുരക്ഷിതരാണ്. അതുകൊണ്ട് അവൻ്റെ സന്നിധിയിൽ ഒന്നും മറവായിരിക്കുന്നില്ല, നമുക്കൊന്നും മറയ്ക്കാനില്ല. നിങ്ങൾ ഉള്ളതുപോലെ അങ്ങ് പറഞ്ഞാൽ മതി. ദൈവസന്നിധിയിൽ തുറന്ന മനസ്സോടെ, കാരണം നമ്മളെ, നിങ്ങളുടെ മുടി എണ്ണപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ, തലയിലെ മുടി എണ്ണപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ, ഞാൻ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വന്നാണ്. ഇന്നിപ്പോൾ ഞാൻ ഈ മീറ്റിങ്ങിൽ ഇരിക്കുമ്പോൾ ഇങ്ങനെ തൂത്തപ്പോൾ ചിലപ്പോൾ ഒരു മുടിയോ രണ്ട് മുടിയോ ഒക്കെ പോയി കാണും, ബാക്കിയുള്ള എണ്ണം തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഓരോ സമയങ്ങളിലും നമുക്ക് ഒരു ദിവസം പലതവണയായിട്ട് നമ്മുടെ തലയിൽ നൂരിപ്പോകുന്ന മുടിയണകൾ നമുക്കറിയാൻ പറ്റണില്ല. പക്ഷെ അത് പോയതിന് ശേഷം ബാക്കി എത്രയുണ്ടെന്നുള്ളതും അറിയാൻ കഴിയുന്നവനായ ഒരു ദൈവം എന്ന് പറഞ്ഞാൽ, നമ്മുടെ എവരി സെക്കൻഡ് നമ്മെ നിരീക്ഷിച്ചിരിക്കുന്ന ആ നല്ല ദൈവത്തിന്റെ കരങ്ങളിലാണ്. വിശദമായി എന്നെ നിങ്ങളെ അറിയാവുന്ന ദൈവം പറയാണ്, ആകയാൽ നിങ്ങൾ ഭയപ്പെടേണ്ട. അത്രത്തോളം അറിയുന്നവരാരും ഈ ലോകത്തില്ല. ഒരു സയൻസും ഇല്ല, മറ്റൊന്നും നിങ്ങളെ അത്രത്തോളം ആഴമായി അറിയുന്ന നിലയിലില്ല. അത്രയും ആഴമായി അറിയുന്ന ദൈവം പറയാണ്, നീ ഭയപ്പെടേണ്ട. ഇന്ന് നിങ്ങൾ നേരിടുന്ന സകല പ്രശ്നങ്ങളെയും ആരാഞ്ഞറിയുന്ന ഒരു ദൈവമാണ്. നിങ്ങളുടെ ഉള്ളങ്ങളിൽ അതിന് മുള പൊട്ടിയപ്പോൾ തന്നെ, അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുവട്ടങ്ങളിൽ അതിന് മുള പൊട്ടിയപ്പോൾ തന്നെ, ആ ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതിന് മുമ്പേ ദൈവം അതറിയുന്നുണ്ട്. അതുകൊണ്ട് കർത്താവ് പറഞ്ഞ, പ്രശ്നത്തോടുകൂടി ഞാൻ പോക്കൊഴി, പരീക്ഷയോടുകൂടി ഞാൻ പോക്കൊഴി നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്നു. അപ്പൊ ദൈവം സകലതും അറിഞ്ഞാണ് എന്നെയും നിങ്ങളെയും ഈ ഭൂമിയുടെ വരപ്പിലാക്കി വെച്ചിരിക്കുന്നത്. ദൈവത്തിനൊന്നും മറവായിരിക്കുന്നില്ല എന്നാണ് തിരുവചനം നമ്മളോട് പറയുന്നത്. അപ്പൊ ആ ദൈവത്തിന്റെ സന്നിധിയിലെങ്കിലും നമുക്കതൊരു തുറന്ന മനസ്സോടെ നിൽക്കാം അല്ലേ. അവിടെ നമുക്ക് നാട്യങ്ങളില്ലാതെ, അഭിനയങ്ങളില്ലാതെ നിഷ്കളങ്കമായി നിൽക്കുവാൻ കഴിഞ്ഞാൽ, ആ തമ്പുരാനോട് തുറന്നു പറഞ്ഞാൽ, ആക്ച്വലി ദൈവസന്നിധി പോലും പലതും നമ്മൾ മറച്ചു വെക്കുന്നവരാണ്. ദൈവസന്നിധി പോലും കുറ്റം സമ്മതിക്കാൻ പറ്റാത്തവരാണ്. ദൈവസന്നിധി പോലും ബലഹീനത അംഗീകരിക്കാൻ കഴിയാത്തവരാണ്. പല നിലകളിൽ തലയിൽ എണ്ണി തിട്ടപ്പെടുത്തി രോമത്തെ പറ്റി അറിയാവുന്ന ഒരു തമ്പുരാന്റെ അടുത്ത് എന്ത് നിഷേധമാണ് അല്ലേ. അവിടെ തുറന്ന മനസ്സോടെ വളരെ ഓപ്പണായിട്ട് ദൈവസന്നിധിയിൽ പറയാൻ കഴിയട്ടെ, കർത്താവ് നിങ്ങളെ മാനിക്കും. മനസ്സ് പുതുക്കുവാനും രൂപാന്തരപ്പെടുവാനുമുള്ള അവസരങ്ങൾ നമുക്ക് ഓരോ സാഹചര്യത്തിലും ഉണ്ടാകും.
ദൈവസനയിൽ നിഷ്കളങ്കതയോടെ നിൽക്കാൻ കഴിയണം. നമ്മളെ ഇത്രയും അടുത്തറിയുന്ന തമ്പുരാൻ പറയുകയാണ്, നീ ഭയപ്പെടേണ്ടെന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇന്ന് ഈ വീക്കെൻഡിൽ ആ കർത്താവ് പറഞ്ഞ വാക്കിൽ ഉറയ്ക്കാം, എന്നെ ഉള്ളതുള്ളതുപോലെ അറിയുന്നവനായ ദൈവം, എൻ്റെ ഒരു തലയിലെ ഒരു രോമകണിയെ പോലും വ്യക്തതയോടെ അറിയുന്ന ദൈവം, ഭയപ്പെടാണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ആശങ്കപ്പെടണം? ഒന്നും ഭയപ്പെടണം, ധൈര്യമായിട്ട് ചുവടുകൾ വെച്ചു. ഭയപ്പെടേണ്ടെന്ന് പറഞ്ഞവൻ സർവശക്തനാണ്. അവനൊരു കാര്യവും അസാധ്യമല്ലെന്ന് തിരുവചനം പറയുകയാണ്. ഒരു കാര്യവും അസാധ്യമല്ല, നമ്മുടെ കർത്താവിന് കഴിയാത്തതായി ഒന്നുമില്ല. നിങ്ങൾ യാചിക്കും മുമ്പേ നിങ്ങളുടെ വിഷയങ്ങൾ ഇന്നതെന്ന് അറിയുന്നു എന്ന് കർത്താവ് പറയുകയാണ്. ദൈവം നമ്മുടെ സകല കാര്യങ്ങളും അറിയുന്ന ആ നല്ല ദൈവത്തിന്റെ അരികിലാണ് നമ്മൾ അറിയുന്നത്. ആ കർത്താവ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഭയപ്പെടേണ്ട. അതുകൊണ്ട് ഇന്ന് ആ ഭയത്തെയൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞ്, ഭയത്തിന്റെ ദുരാത്മാവിനെ ശാസിച്ച് പുറത്താക്കിയിട്ട് ധൈര്യത്തോടെ ഈ ആഴ്ചയുടെ അവസാന ദിവസം കർത്താവിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരാം. കർത്താവെ, നീ എന്റെ ജീവിതത്തെ ഒരു അത്ഭുതമാക്കി മാറ്റുന്നതിനായി നന്ദി, സ്തോത്രം. അത്ഭുതകരമായി അവിടെ നടത്തുന്നതിനായി സ്തോത്രം. ദൈവസന്നിധിയിൽ വലിയവ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ആഴ്ചയുടെ അവസാന ദിവസം കർത്താവിന്റെ അരികിലേക്ക് നമുക്ക് ഒരുമിച്ച് വരാം. നമ്മുടെ പ്രാർത്ഥനകളെ കേൾക്കുന്ന ദൈവമാണ്, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരുന്ന ദൈവമാണ്, നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരകനാണ്, സ്തോത്രം. നമ്മുടെ അവസ്ഥകൾക്ക് ഭേദം വരുത്തുന്ന ദൈവമാണ്, കണ്ണുനീര് തരുന്ന ദൈവമല്ല, നിനക്ക് ആനന്ദ നൃത്തം തരുന്ന ദൈവമാണ്, സകല വ്യതകളെയും തുടച്ചു നിൽക്കുന്ന ദൈവമാണ്. ആരോഗ്യത്തിലാകട്ടെ, കുടുംബബന്ധത്തിലാകട്ടെ, സമ്പദ് മേഖലയിലാകട്ടെ, പഠനത്തിലാകട്ടെ, ജോലിയിലാകട്ടെ, ദൈനംദിന ജീവിതത്തിലെ ആത്മീയ വിഷയങ്ങളിലാകട്ടെ, എവിടെയും കർത്താവ് നിങ്ങൾക്ക് കൂട്ടായിട്ടുണ്ട്. ധൈര്യമായിട്ടിരിക്കാൻ കർത്താവ് പറയുക, ഭയപ്പെടേണ്ടെന്ന് കർത്താവ് പറയുകയാണ്. ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കും, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് പറയുകയാണ് കർത്താവ്. നമ്മളോട് പറഞ്ഞേ ഉറപ്പാണ്, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിനക്ക് മുൻപായി കടന്നു പോകും, ദുർഘടങ്ങളെ ഞാൻ നിരപ്പാക്കും, താമ്രപാതിലുകളെ തകർക്കും, ഇരുമ്പോടാമ്പലുകൾ ഉടയ്ക്കും, ഞാൻ നിനക്ക് വേണ്ടി വഴികളെ ഒരുക്കും, കുന്നുകളെ പൊടിക്കും, ഓ തീയിലൂടെ കടന്നാലും നീ എന്ത് പോകത്തില്ല, പെരുവെള്ളം നിന്നെ മുക്കിക്കളയത്തില്ല. കർത്താവ് യാക്കോവിനോട് പറയുന്നതൊക്കെ നമ്മളോടുകൂടെ ഓർപ്പിക്കുകയാണ്. അതെ, ആ നിലയിൽ സംരക്ഷിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. കർത്താവ് ഭയപ്പെടേണ്ട, എല്ലാം എനിക്കറിയാം, ഭയപ്പെടേണ്ട, നിന്റെ എല്ലാ കുറവുകളും എനിക്കറിയാം, എല്ലാ ബലഹീനതകളും എനിക്കറിയാം, നീ ഭയപ്പെടണ്ട, അതിൽ നിന്നെ നശിപ്പിച്ച് കളയത്തില്ല. ഉന്മൂലനം ചെയ്യുവാനല്ല ഞാൻ വന്നത്, നിന്നെ നശിപ്പിക്കുവാനല്ല വന്നത്, നിന്നെ രക്ഷിക്കുവാൻ വേണ്ടി. സ്തോത്രം. ഇന്ന് നല്ല രക്ഷകനായ കർത്താവിന്റെ കരങ്ങളിലേക്ക് കൊടുക്കാൻ കർത്താവ് പറഞ്ഞു, തലയിലെ മുടി പോലും എണ്ണപ്പെട്ടിരിക്കും, മുടി പോലും, തലയിലെ മുടി പോലും സകലതും എണ്ണപ്പെട്ടിരിക്കും. ആകയാൽ അതുകൊണ്ട് എണ്ണപ്പെട്ടിരിക്കുന്നതുകൊണ്ട് എന്താ പ്രത്യേകത? ഭയപ്പെടണം എന്ന് പറഞ്ഞാൽ എന്നെ നിങ്ങളെ അറിയാം, മുഴുവൻ അറിയാം. ഭയപ്പെടണ്ട, നിന്നെ അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയാം, നീ ഭയപ്പെടണം. അറിഞ്ഞിട്ടാ തിരഞ്ഞെടുത്തത് അല്ലേ, അറിഞ്ഞിട്ടാ വിളിച്ചു ചേർത്ത്, എന്നിട്ടാ പറഞ്ഞു ഭയപ്പെടണ്ട. നിങ്ങളെ അറിയാൻ ചിലപ്പോൾ നിങ്ങളുടെ ഭർത്താവിനെ അറിയത്തില്ല, ഭാര്യയ്ക്ക് ചിലപ്പം ഭർത്താവിനെ മുഴുവനായിട്ടും അറിയത്തില്ല, പിള്ളേരെയും പൂർണ്ണമായിട്ടൊന്നും മനസ്സിലാക്കുന്നില്ല, മുറി കയറിയിരിക്കുന്നത് മൊബൈൽ കുത്തുന്നുണ്ട് എന്താണെന്നൊന്നും നമുക്കറിയത്തില്ല, സ്കൂളിൽ പോകുന്നുണ്ട് താമസിച്ച് വരുന്നുണ്ട് എന്താണെന്നൊന്നും നമുക്കറിയത്തില്ല, പഠന ടീച്ചറും പുറകോട്ടായി പോയി എന്താണെന്നൊന്നും നമുക്കറിയത്തില്ല, ദൂരെയാണ് പഠിക്കാൻ പോയിരിക്കുന്നത് വല്ലപ്പോഴും വിളിക്കും എന്താണെന്ന് അറിയത്തില്ല, കൂട്ടുകാർ ഒരുപാട് പേരുണ്ട് എന്താണെന്ന് നമുക്കറിയത്തില്ല, ഭർത്താവിന് പലവിധമായ ഫോണും വിളിയും ഒക്കെ കൊണ്ട് മാറി നിന്ന് എന്താണ് നമുക്കറിയത്തില്ല, ഇടയ്ക്ക് രാത്രിയിലൊക്കെ എഴുന്നേറ്റ് നിന്ന് കുത്തിക്കൊണ്ടിരിക്കൊണ്ട് എന്താണ് നമുക്കറിയത്തില്ല, ഭാര്യയ്ക്കാണ് ചില മുഖമായ വ്യത്യാസം ഒക്കെ എന്താണെന്ന് നമുക്കറിയത്തില്ല, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എന്താണെന്ന് അറിയത്തില്ല, നമ്മൾ ചുറ്റുവട്ടമുള്ളവരെ സ്വന്തത്തെ. പക്ഷേ അറിയുന്നൊരു ദൈവമുണ്ട്, സകലതും അറിയുന്നൊരു ദൈവമുണ്ട്. ആ ദൈവം നിന്നോട് പറയുക, നീ ഭയപ്പെടേണ്ട, നിശ്ചയം ആവശ്യമില്ലാതെ ആശങ്കപ്പെടണ്ട, പങ്കാളിയെ ഓർത്തും കുഞ്ഞുങ്ങളെ ഓർത്തും നോക്കണം, ദൈവത്തിന് അറിയാം, നീ ഭയപ്പെടണ്ട, ദൈവത്തിന് പരിഹാരം ഒരുക്കും, ആ ഒരുക്കും, സത്യമായിട്ടിരിക്കുന്നു ഒരുക്കുമെന്ന്, ആ വിഷമിക്കേണ്ടെന്ന്, ഭയപ്പെടണ്ടെന്ന്, ദൈവം അതിന് പരിഹാരം ഒരുക്കും. കർത്താവ് അതുകൊണ്ടാണ് എങ്കിലും ഭയപ്പെടണം, സകലതും അറിയുന്ന ദൈവം, ചുറ്റുവട്ടങ്ങളിലുള്ള മുഴുവൻ കാര്യങ്ങളും അറിയുന്നുണ്ട് കേട്ടോ, കുടുംബത്തിനകത്ത് നിങ്ങൾ അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, കിടക്കയിൽ പോലും നിങ്ങൾ അറിയുന്നില്ല അപ്പുറം കിടക്കുന്ന ആളുടെ ഹൃദയം എന്താണെന്ന് അറിയുന്നില്ല, പക്ഷെ അറിയുന്നൊരു ദൈവമുണ്ട്, മുഴുവൻ അറിയാതെ അവരുടെ മൂടി എണ്ണപ്പെട്ട് കർത്താവിന് കരങ്ങളിലിരിക്കുമ്പോൾ കർത്താവിന് പിന്നെ അവരെ അറിയത്തില്ല, അവരുടെ വിചാരം ഓ ഭാര്യ അറിയുന്നില്ല, അപ്പൊ ഭർത്താവിന്റെ ഭാര്യയുടെ വിചാരം ഓ പുള്ളി ഇതൊന്നും അറിയുന്നില്ല, ഞാൻ ജോലിക്ക് പോയിട്ട് വരുന്നു എന്റെ സൗഹൃദങ്ങൾ പുള്ളി ഒന്നും അറിയുന്നില്ല, പാവം മനുഷ്യൻ, കുഞ്ഞുങ്ങളെങ്ങനെ അപ്പനും അമ്മയും ഒന്നും അറിയുന്നില്ല, ഓ എന്തെല്ലാം ഉണ്ടല്ലേ, എല്ലാം അറിയുന്നൊരു അവൻ നിങ്ങളോട് ഉറപ്പ് തരിക, ഭയപ്പെടേണ്ടത്, നിങ്ങൾ ഇഷ്ടപ്പെട്ടുന്നവരുടെ ജീവിതത്തിൽ, വേണ്ടപ്പെട്ടവരുടെ ജീവിതത്തിൽ ഒരു ദോഷവും വരുത്തത്തില്ലെന്ന്, എന്തെല്ലാം അവര് രഹസ്യം സൂക്ഷിച്ചാലും ദൈവം അവരെ അവരുടെ രഹസ്യഭാവങ്ങൾക്കൊത്തോണം തള്ളിക്കളയത്തില്ല, നിങ്ങൾ വിശ്വസിക്കുക.
ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതും. അവരെ വിടുവിക്കും. നിങ്ങളോട് പറയുക, ഭയപ്പെടേണ്ടത്, എന്നോട് നിങ്ങളോട് പറയാം. അവിടെ ധൈര്യമായിട്ട് ആ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമുക്കൊന്ന് കൊടുക്കാം, നമുക്കൊന്ന് പ്രാർത്ഥിക്കാം, കണ്ണുകളെ അടയ്ക്കാം. കരുണാസമ്പന്നനായ ദൈവം, ഈ ആഴ്ചയുടെ അവസാന ദിവസം ദിവസത്തിലേക്ക് നിങ്ങൾ അടുത്തു വരികയാണ്. മുടി നാരിയുടെ പോലും എണ്ണപ്പെട്ടിരിക്കുന്നു, തലയിലെ മുടി പോലും എണ്ണപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ ഭയപ്പെടേണ്ട കർത്താവെ, ഭയപ്പെടേണ്ടത് പറഞ്ഞ കർത്താവ്, സകലതും അറിയുന്നവനായ കർത്താവ്, മുഴുവനും ഉള്ളതുള്ളതുപോലെ തൂക്കി നോക്കിയിരിക്കുന്നവനായ കർത്താവ്, ആ സന്നിധിയിലേക്ക് ഞങ്ങളെ തന്നെ സമർപ്പിക്കണം. അബലമുള്ള പൂജ്യത്തിൽ താഴ്ന്നിരിപ്പാൻ സഹായിക്കണം. ക്രിസ്തുവോട് പറ്റിച്ചേർന്ന് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. കൃപയിൽ ഞങ്ങൾ ആശ്രയിക്കണം. എല്ലാ ബന്ധനങ്ങളും അഴിഞ്ഞു മാറട്ടെ. ചുറ്റുവട്ടങ്ങളിൽ ദൈവിക വിടുതലുകൾ കണ്ട് ആസ്വദിപ്പാനിടയാകട്ടെ. ഞങ്ങളുടെ ബന്ധങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ. രക്ഷയിലേക്ക് വരുവാനുള്ള പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. മാനസാന്തരത്തിന് ആവശ്യമായ വ്യക്തികളെ മാനസാന്തരത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തകർന്നുതുങ്ങി നുറുങ്ങി ഹൃദയത്തോടെ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. മുറിവേറ്റവരുടെ വിടുതലിനായി പ്രാർത്ഥിക്കുന്നു. രക്ഷയുടെ സന്തോഷത്താൽ ഞങ്ങൾ നിറയ്ക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ഉള്ളങ്കരങ്ങളിലേക്ക് തിരികുകയാണ്. ഈ പകൽ ആകുലതകളെല്ലാം മാറട്ടെ. ഈ ആഴ്ച അവസാനം ഒരുപാട് ഭാരങ്ങളുമായി നിൽക്കുന്ന സകല ഭാരങ്ങളും അഴിഞ്ഞു മാറട്ടെ. പിതാവോട് അനുഗ്രഹിക്കണം. കൃപയുടെ കരങ്ങളിൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുക. പിതാവ്, ചാനലുകളിൽ ഓരോ കുടുംബാംഗങ്ങൾക്കുമായി പ്രത്യേകം പ്രാർത്ഥിക്കും. അവരുടെ തലമുറകൾ, അവരുടെ കുടുംബാംഗങ്ങൾ, ഓരോരുത്തർക്കുമായി പ്രാർത്ഥിക്കണം. കർത്താവ്, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടുവാനിടയായിട്ട് ആദ്യമായി കാണുന്നവർക്കായി പ്രാർത്ഥിക്കണം, അനുഗ്രഹിക്കണം. കൃപയുടെ കരങ്ങളിലേക്ക് താഴ്ന്നിരിക്കുകയാണ്. പിതാവ്, ഞങ്ങളുടെ പ്രാർത്ഥനകളെ കേൾക്കുന്നതിനായി യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ ആഴ്ച അവസാനം, ഈ വീക്കെൻഡ് ഏറ്റവും മനോഹരമായി നിങ്ങളുടെ ജീവിതത്തിൽ തീരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. നാളെ ഞായറാഴ്ച നമുക്ക് ആരാധനയുണ്ട്. നമുക്ക് മൺഡേ തൊട്ട് എല്ലാ ദിവസവും നൈറ്റ് പ്രെയറുണ്ട്, 8-9 സമയത്ത്. അടുത്ത ആഴ്ച നമുക്കൊരു കോൺമീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെല്ലാം പ്രാർത്ഥിക്കണം. അതുപോലെ നമ്മുടെ സൂം മീറ്റിങ്ങിനെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കണം. പുതുതായി ഒരുപാട് വ്യക്തികൾ കടന്നു വരേണ്ടതിനും ദൈവം വിടുവിക്കേണ്ടതിനും, നമുക്ക് കഴിഞ്ഞ മാസങ്ങളിലൊക്കെ സ്നാനമുണ്ടായിരുന്നു. റെഗുലറായിട്ട് ആൾക്കാർ രക്ഷയിലേക്ക് വരികയും സ്നാനം നടക്കുകയും ഒക്കെ ചെയ്യേണ്ടതിനായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആശങ്കകളും ഭാരങ്ങളും ഉള്ളവരോടെല്ലാം പറയണം, ധൈര്യമായിട്ട് പറയണം. കർത്താവ് നിങ്ങളെ വിടുവിക്കുമെന്ന് യേശു ചെയ്യും. നിങ്ങൾ ഉറപ്പോടെ നിന്നാൽ മതി കേട്ടോ. സോ ദൈവത്തിന് മാത്രം നമ്മുടെ വാട്സപ്പ് നമ്പർ ഐ ഡി കിടപ്പുണ്ട്. നിങ്ങൾക്ക് പ്രയർ റിക്വസ്റ്റുകൾ ടെസ്റ്റ് ചെയ്യാം അതിനകത്ത്. അതുപോലെ തന്നെ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കാം. നമ്മുടെ പരസ്യ മീറ്റിങ്ങുകളൊക്കെ നമ്മുടെ ചാനലിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ അതൊന്ന് കാണുകയും പ്രിയപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ലൈക്കൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്, ഒന്ന് ചെയ്തൊരു കമൻറ്റും ഒക്കെ ഒന്ന് എഴുതണം. സ്തോത്രം. അത് കാണുമ്പോൾ എനിക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും സാധിക്കുമല്ലോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഗോഡ് ബ്ലെസ് യു, ലവ് യു ഡിയർ ഓൾ. നിങ്ങളുടെ പ്രിയ സഹോദരൻ മനോജ്. തകർന്നതിനെയൊന്നും പണിയുന്നവൻ തള്ളിക്കളഞ്ഞ് നിന്നെ മൂലക്കല്ലാക്കും.